ഹായ് ഓൾ അസ്സലാമു അലൈക്കും. അപ്പോൾ ഉമ്മച്ചീസ് കിച്ചണിൻ്റെ നെക്സ്റ്റ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ തയ്യാറാക്കുന്നത് ഏത്തപ്പഴം വെച്ചിട്ടൊരു 4 മണി പലഹാരമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. സിമ്പിൾ റെസിപ്പിയാണ്. നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ടിപ്പോൾ ഞാനിതിവിടെ ഒരു പാന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ നെയ്യൊന്ന് ഒഴുകി വരട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് ബനാന ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അപ്പോൾ അതേ 3 പഴം ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലും മുറിച്ചെടുക്കാം. ഞാൻ അപ്പോൾ അതേ ആ പാനിലേക്ക് പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു യെല്ലോ കളർ വരുന്നത് വരെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതേ ചെറുതായിട്ട് സൈഡിലൊക്കെ ചെറിയ ചെറിയ മഞ്ഞ കളറായിട്ട് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. ഓണിൽ തന്നെ ഇടാം കേട്ടോ. ഇന്ന് വരെ ഒന്നും ഇടണമെന്നില്ല. മിക്സ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. ഇതിലേക്ക് ഞാൻ 3 ടീസ്പൂൺ പഞ്ചസാര ഇടയിട്ടുണ്ട്. നമുക്ക് പിന്നെ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. നെയ്യ് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് ആഡ് ചെയ്യാം. കുറച്ചും കൂടെ നെയ്യ് നിങ്ങൾക്ക് ആഡ് ചെയ്യണം. അപ്പോൾ അതേ കുറച്ചും കൂടെ മഞ്ഞ കളറായിട്ട് വന്നിരിക്കുന്നു. ഇനി കുറച്ചും കൂടെ പഞ്ചസാര കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. അപ്പം ഞങ്ങളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് മിക്സ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. ഇതിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ആഡ് ചെയ്യാം. ഞാനിപ്പോൾ അതേ ഈ ഒരു 3 പഴത്തിനായിട്ടുള്ള തേങ്ങ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പിന്നെ മിക്സ് ചെയ്തുകൊണ്ട് ഇരിക്കണം. അപ്പോൾ ഇപ്പോഴും നെയ്യ് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് ആഡ് ചെയ്യാം. അടുത്തത് ഏലക്കായ്പ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു മണത്തിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഓപ്ഷണലാണ് കേട്ടോ ഏലക്കാപ്പൊടി. ഏലക്കയുടെ കുരു ആണെങ്കിലും ഇടാം കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റി ഞാൻ കാണിച്ചതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങളുടെ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇത് നമ്മളെ ഫ്ലെയിം ഓഫ് ചെയ്യാൻ ഞങ്ങൾക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കുകയാണ്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ മിക്സ് ചെയ്യണം. അപ്പോൾ ഞാൻ അപ്പുറത്തെ ഗ്യാസുമ്മൽ ഹോർലിക്സൊക്കെ സെറ്റ് ചെയ്യാണ്. ഇനി നമുക്ക് ഈ സ്നാക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാത്രത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം.
അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മളെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. I'm a fire like Aladdin on a pussy, cold, I'm piercing.